ബംഗാളിലെ ആഭ്യന്തര കലാപ വിഷയത്തിൽ ഏഷ്യാനെറ്റ് ന്യൂസിന്റെ മാധ്യമപ്രവർത്തക സ്വീകരിച്ച ഒരു നിലപാട് അല്ലെങ്കിൽ പ്രതികരിച്ച രീതി അത് വലിയ രീതിയിൽ സാമൂഹ്യ മാധ്യമങ്ങളിൽ ചർച്ചയായിരുന്നു. കേരളത്തിലെ സംഘപരിവാർ പ്രവർത്തകർ തൊടുത്തുവിട്ട ക്യാമ്പയിൻ ഇപ്പോൾ കേരളത്തിലെ ബി ജെ പി പ്രവർത്തകർ ഏറ്റെടുത്തതോടെ വലിയ രീതിയിലുള്ള തിരിച്ചടിയാണ് ഏഷ്യാനെറ്റ് ന്യൂസ് എന്ന പ്രമുഖ മാധ്യമത്തിന് ഉണ്ടായിരിക്കുന്നത്. പ്രത്യേകിച്ച് 30,000 പേർ ഒരാഴ്ച കൊണ്ട് സാമൂഹ്യ മാധ്യമ പേജിൽ നിന്നും ഏഷ്യാനെറ്റിന്റെ സാമൂഹ്യ മാധ്യമ പേജിൽ നിന്നും ഇറങ്ങിപ്പോകുന്നു. നമുക്കറിയാം ഈ തിരഞ്ഞെടുപ്പ് സമയത്ത് വലിയ വാശിയേറിയ പോരാട്ടമാണ് മാധ്യമങ്ങൾക്കിടയിൽ നടന്നത്. ബാർക്ക് റേറ്റിംഗ് ഒരു വശത്ത്, മറുവശത്ത് യൂട്യൂബിലെ സബ്സ്ക്രൈബേഴ്സും വ്യൂവേഴ്സും ഒക്കെ മാധ്യമങ്ങളെ സംബന്ധിച്ച് വലിയ ചോദ്യമായിരിക്കെ അവിടെ ഏഷ്യാനെറ്റിനെ കടത്തിവെട്ടിക്കൊണ്ട് 24 ന്യൂസ് ഒരു മുഴ മുൻപേ പോകുന്നു എന്നുള്ളത് ഒരു വസ്തുത. അതോടൊപ്പം തന്നെ ഏഷ്യാനെറ്റിന് ഉള്ള സബ്സ്ക്രൈബേഴ്സ് കൂടി നഷ്ടമായിരിക്കുന്നു. അതും ഒന്നും രണ്ടുമല്ല, 30,000 പേർ ഏഷ്യാനെറ്റ് ന്യൂസിനെ പൂർണ്ണമായും ഉപേക്ഷിച്ചിരിക്കുന്നു എന്ന വാർത്തകളാണ് പുറത്തുവരുന്നത്. മാത്രമല്ല ഏഷ്യാനെറ്റിന് പരസ്യം നൽകുന്ന പ്രമുഖ കമ്പനികളെ തിരഞ്ഞുപിടിച്ച് അവരുടെ ഒഫീഷ്യൽ പേജിലടക്കം ഹാഷ്ടാഗ് ക്യാമ്പയിനുമായി സജീവമായി സംഘപരിവാർ ബി ജെ പി പ്രവർത്തകർ ഇറങ്ങിയതോടെ കോടികളുടെ ആസ്തി അതും ലക്ഷ്യമിട്ടുള്ള ചാനൽ മേധാവിമാർ ഇപ്പോൾ വലിയ ചോദ്യങ്ങളാണ്, വെല്ലുവിളികളാണ് നേരിടുന്നത്. ഇതുവരെ ഉണ്ടായ തിരിച്ചടിയല്ല വരും ദിവസങ്ങളിൽ ഏഷ്യാനെറ്റ് ന്യൂസിന് ഉണ്ടാവുക എന്നുള്ള സൂചനകൾ കൂടി തന്നെയാണ് സംഘപരിവാർ ബി ജെ പി പ്രവർത്തകർ പുറത്തുവിടുന്നത്. ഒരു വശത്ത് ചാനൽ ചർച്ചകളിൽ പങ്കെടുക്കുന്നതിൽ നിന്നും പ്രതിഷേധിച്ച് വിട്ടുനിൽക്കുകയും മറുവശത്ത് സമാന്തരമായി തന്നെ ചാനലിന്റെ നിലപാട് റിപ്പോർട്ടറിന്റെ ആ ഒരു പ്രതികരണത്തിന് കൃത്യമായി നടപടിയെടുക്കാത്ത ചാനലിന്റെ നിലപാടിനോട് വിയോജിച്ചുകൊണ്ട് തന്നെയാണ് സാമൂഹ്യ മാധ്യമങ്ങളിൽ നിന്നും കൂട്ട പിൻവാങ്ങൽ ഇപ്പോൾ സംഘപരിവാർ ബി ജെ പി പ്രവർത്തകർ നടത്തുന്നത്. ഏതായാലും കേരളത്തിൽ ഈ ഒരു വിഷയം വലിയ തരംഗമായി തന്നെ മാറിയിരുന്നു. ഈ ഒരു സാമൂഹ്യ മാധ്യമ ക്യാമ്പയിൻ ഏറ്റെടുത്തുകൊണ്ട് നിരവധി യുവാക്കളാണ് രംഗത്ത് വന്നത്. ബി ജെ പിയും ഏഷ്യാനെറ്റുമായുള്ള ഇത്തരത്തിലുള്ള വാക്പോരും ആശയ പോരാട്ടവും സാമൂഹ്യ മാധ്യമ യുദ്ധവും ഒക്കെ ഇന്നും ഇന്നലെയും തുടങ്ങിയതല്ല. മുൻപ് പല വിഷയങ്ങളിലും ഏഷ്യാനെറ്റ് ന്യൂസ് സ്വീകരിച്ച നിലപാടിനെതിരെ അതിരൂക്ഷ വിമർശനവുമായി ബി ജെ പി പ്രവർത്തകർ രംഗത്ത് വന്നിരുന്നു. ഇപ്പോൾ വീണ്ടും രംഗം കൊഴുകുകയാണ്. ന്യൂസ് ഡെസ്ക്, ന്യൂസ് ഇന്ത്യ മലയാളം.